ഹായ്, ഞാൻ ശ്രീജിത്ത്. മലബാർ ടെക്കാനുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മെക്കാനിക്കൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പഴയ മോഡൽ സ്വിഫ്റ്റിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടർ നമ്മളെ എങ്ങനെ ചെക്ക് ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളും പറയാനാണ് പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് ബോക്സ് അയച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് വണ്ടിയിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അയച്ചു വെച്ചത് കാരണം നിങ്ങൾക്ക് കുറച്ചിരി കൂടി നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് നമ്മൾ അയച്ചിട്ട് ചെക്ക് ചെയ്യുന്നത്. വണ്ടിയിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ജാക്കി വെച്ച് ഉയർത്തണം. നമ്മൾ ബാറ്ററിയിൽ നിന്ന് അത്യാവശ്യം ഗേജ് കൂടിയ വയറെടുത്തിട്ട് നമ്മൾ നെഗറ്റീവും പോസിറ്റീവും കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ പവർ സ്റ്റിയറിംഗ് മോട്ടറിൻ്റെ സോക്കറ്റ് നമ്മൾ ഓപ്പോസിറ്റും ആയി കൊടുക്കുക. അതായത് ഒരു പൊസിഷനിൽ സ്റ്റിയറിംഗ് വലത്തോട്ടും ഒരു പൊസിഷനിൽ സ്റ്റിയറിംഗ് ഇടത്തോട്ടും തിരിയുന്ന കാര്യങ്ങൾ കാണാം. ഇതിപ്പോൾ നമ്മൾ വെച്ചാൽ നമ്മളെ മൊഡ്യൂൾ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളെ പവർ സ്റ്റിയറിംഗ് ഫുൾ ടൈറ്റ് ആയൊരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ ചില സ്ഥലത്ത് സ്കാനിങ് ടൂൾസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പവർ സ്റ്റിയറിംഗ് മോട്ടറാണോ കംപ്ലൈൻറ്റ്, മൊഡ്യൂളാണോ കംപ്ലൈൻറ്റ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് ഇത്. ഈ സ്റ്റിയറിങ്ങിന് രണ്ട് സൈഡിലേക്കും ടൈറ്റ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടാതെ റാക്ക് പുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. അതുപോലെ വീൽ ഷെയ്ക്ക് ഉണ്ട്. വീല് അലൈൻമെൻറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. വീല് ടയറിൻ്റെ തേയ്മാനം വരുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ സ്റ്റിയറിംഗ് ബോക്സ് അയക്കുന്നത്. അപ്പോൾ നമുക്കിത് അയച്ച് പീസാക്കിയിട്ട് ഇതിന് റാക്ക് പുഷ് അടിക്കണം. ഇതിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ഫുൾ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നമ്മുടെ ടോർക്ക് സെൻസറിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ ചിലപ്പോൾ ഒരു സൈഡിലേക്ക് കുറച്ച് എന്താ പറയുക നമ്മൾ ഫ്രീ ആയിട്ട് കറങ്ങും. ജസ്റ്റ് നമ്മൾ സ്റ്റിയറിംഗ് തൊട്ട് കൊടുത്താൽ തന്നെ നല്ല ഫ്രീ ആയിട്ട് കറങ്ങും. പക്ഷെ മറിച്ച് മറ്റേ എതിർവശത്തേക്ക് അത്ര സ്പീഡ് ഉണ്ടാവില്ല. അങ്ങനെ ഈ ഒരു കംപ്ലൈൻറ്റ് ടോർക്ക് സെൻസർ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതേ കംപ്ലൈൻറ്റ് ചിലപ്പോൾ ആക്സിഡൻ്റ് ആയ വണ്ടി, വീലൊക്കെ ആക്സിഡൻ്റ് ആയ വണ്ടിക്ക് റാക്ക് ബെൻഡ് ഉണ്ടെങ്കിലും ഇതേ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ അഴിക്കാൻ പോകുന്നത് പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറാണ്. ഈ മോട്ടർ കംപ്ലൈൻ്റ് ആയുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഒരു വൈബ്രേഷൻ പോലെ ഉണ്ടാവും ചില സമയത്ത്. അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും മോട്ടർ പവർ സ്റ്റിയറിങ് വർക്ക് ചെയ്യാത്ത ഒരവസ്ഥ ഉണ്ടാകും. കൂടുതലായിട്ടും വെള്ളം കയറിയാലൊക്കെയാണ് ഇത് കംപ്ലൈൻറ്റ് വരിക. അല്ലാതെ ഒരു വൈബ്രേഷനോട് കൂടിയിട്ട് സ്റ്റിയറിങ് തിരിയുന്ന ഒരവസ്ഥ ആണ് മോട്ടർ കംപ്ലൈൻ്റ് ആയാൽ ഉണ്ടാകുന്നത്. ഇതാണ് ഇതിൻ്റെ മോട്ടർ റിപ്പയർ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആണ്. അപ്പോൾ ഇതാണ് പവർ സ്റ്റിയറിങ്ങിൻ്റെ മൊഡ്യൂള്. ഇത് ഏകദേശം നമ്മളെ സ്വിഫ്റ്റിൻ്റെ ഗിയർ കൺസോളിലെ അതിന് ഉൾഭാഗത്തായിട്ടാണ് കാണുക. ഈ മൊഡ്യൂള് കംപ്ലൈൻറ്റ് ഉണ്ടായാലും പവർ സ്റ്റിയറിങ് വർക്ക് ചെയ്യില്ല. ഫുൾ ടൈറ്റ് ഉള്ള അവസ്ഥയാണ് ഉണ്ടാവുക. ഇനി നമ്മൾ അങ്ങോട്ട് അഴിക്കാൻ പോകുന്ന പാർട്സിനൊന്നും അധികം കംപ്ലൈൻറ്റ് വരാത്ത പാർട്സാണ്. കൂടുതലായിട്ടും കംപ്ലൈൻറ്റ് കുറവാണ് വരിക. ഇതാണ് സ്റ്റിയറിംഗ് പിനിയൻ. ഇത് നമ്മൾ ഫുള്ള് ഗ്രീസിംഗ് ഒക്കെ ചെയ്തിട്ട് തിരികെ ഫിറ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
സ്റ്റെയറിങ്ങിൻ്റെ 2 ബോൾ ജോയിൻറ്റ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അത് രണ്ട് നമ്മൾ മാറ്റുന്നു. ഇതിനകത്ത് കാണുന്നതാണ് ഇതിൻ്റെ റാക്ക് ബുഷ്. ഇതേപോലെ ബുഷ് നമുക്ക് വാങ്ങാൻ കിട്ടും, പക്ഷേ ഇട്ടാൽ എത്രത്തോളം ശാശ്വതം എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബുഷ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് ആയ ബുഷ് നമ്മൾ തുറന്നിട്ട് ഹോൾസ് ഉണ്ടാക്കിയിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. ഇത് എത്രത്തോളം നിൽക്കും നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഇതിൻ്റെ ബാക്കി ഫിറ്റിങ്ങുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരാഴ്ച നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.